ഇന്ന് ശ്ലീഹാകാലം 4ാം ഞായറാഴ്ചയാണ്. സഭ നമുക്ക് ധ്യാനിക്കാൻ തരുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6ാം അധ്യായം 60 മുതൽ 69 വരെയുള്ള തിരുവചന ഭാഗമാണ്. വിശ്വാസത്തിൻ്റെ ശക്തമായ വെളിച്ചമില്ലാതെ മനസ്സിലാക്കാൻ പ്രയാസമുള്ള സുവിശേഷ ഭാഗമാണിത്. ഈ പ്രബോധനം കേട്ടിട്ടാണ് കഠിനം എന്ന് പറഞ്ഞ് ഈശോയുടെ കുറേയധികം ശിഷ്യന്മാർ പിരിഞ്ഞുപോയത്. യോഹന്നാൻ ശ്ലീഹ എഴുതുന്നത് പിന്നീട് ഒരിക്കലും അവർ അവനെ അനുഗമിച്ചില്ല എന്നാണ്. അതിനർത്ഥം വളരെയധികം പേർക്ക് ഒരു തരത്തിലും ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നാണ്. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ് എന്ന് പറഞ്ഞതും എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്ന് പറഞ്ഞതുമാണ് അവർക്കൊരു തരത്തിലും ഉൾക്കൊള്ളാൻ കഴിയാതെ പോയത്. ഇന്നും ഈ ഭാഗം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. വിശുദ്ധ കുർബാനയെക്കുറിച്ചും തിരുവോസ്തിയെക്കുറിച്ചും ആദിമസഭയുടെ കാലം മുതൽ തർക്കമുണ്ടായിട്ടുണ്ട്. ഇതിനൊരു ഉത്തരമായിട്ട് കൂടിയാണ് ഈശോയുടെ ഈ പ്രബോധനത്തെ വിശുദ്ധ യോഹന്നാൻ വിശദമായി അവതരിപ്പിക്കുന്നത്. കത്തോലിക്കാ സഭയും പെന്തക്കോസ്ത് സഭകളും തമ്മിലുള്ള പ്രധാന വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനവും ഇതായിരുന്നു. ദൈവകൃപയാലല്ലാതെ ഈ പ്രബോധനം ആർക്കും ഉൾക്കൊള്ളാനാവില്ല. ദൈവത്തിൻ്റെ അത്ഭുതമാണ് ഇതിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ടാണ് ഈ വചനങ്ങൾ കേട്ട് ശിഷ്യന്മാർ പിറുപിറുക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്കിത് ഇടർച്ചയായോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ ആദ്യമായിരുന്നിടത്തേക്ക് ആരോഹണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാലോ എന്ന് ഈശോ ചോദിച്ചത്. അതായത് ദൈവത്തിൻ്റെ വലിയ അത്ഭുതമാണ് ഇതെന്നാണ് അതിൻ്റെ സൂചകം. ഈ പ്രബോധനത്തിൽ അനേക പ്രാവശ്യം ഈശോ ആവർത്തിക്കുന്ന ഒരു പദം, അത് നമുക്ക് ധ്യാന വിഷയമായിട്ടെടുക്കാം. ജീവൻ്റെ അപ്പം എന്ന പ്രയോഗമാണത്. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാണ് എന്നാണ് ഈശോ പറഞ്ഞത്. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കും. പ്രിയമുള്ളവരെ, ഉൽപ്പത്തി പുസ്തകം വരെ നീണ്ടു നിൽക്കുന്ന എന്തോ ഒന്നിവിടെയുണ്ട്. അവിടെ ഒരു ജീവൻ്റെ വൃക്ഷമുണ്ട്. ജീവൻ്റെ അപ്പത്തിന് സമാന്തരമായിട്ട് ജീവൻ്റെ വൃക്ഷം അവിടെ നാം കാണുകയാണ്. പക്ഷേ ആ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ മരിക്കും എന്നാണ് ദൈവം പറഞ്ഞത്. എന്നാൽ ഇവിടെ ഇതാ ദൈവത്തിൻ്റെ പുത്രൻ പറയുന്നു, ഈ ജീവൻ്റെ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ നിത്യം ജീവിക്കും. പറുദീസയുടെ ശാപം മാറ്റിയ നിത്യജീവൻ്റെ ഔഷധമാണിത്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ജീവൻ്റെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിച്ച് മരണം ഏറ്റുവാങ്ങിയ മനുഷ്യകുലത്തിൻ്റെ തെറ്റിന് പരിഹാരമായിട്ടാണ് പുരോഹിതൻ വിശുദ്ധ കുർബാനയിൽ തിരുവോസ്തി ഉയർത്തി ഈ അപ്പം ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല എന്ന് പറയുന്നത്. കാരണം ജീവൻ്റെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിച്ചവർ മരിച്ചു, എന്നാൽ ഇത് ജീവൻ്റെ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുന്നവർ നിത്യമായി ജീവിക്കും. മഹത്തായ ഈ ആശയങ്ങളുടെയൊക്കെ പ്രതിധ്വനിയായിട്ടായിരുന്നിരിക്കാം നമ്മുടെ കാരണവന്മാർ പണ്ട് ഇങ്ങനെ പറഞ്ഞിരുന്നത്. പഴത്താലെ വന്ന പാപം അപ്പത്താലെ നീങ്ങിപ്പോയി. ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയും ഈ രക്തത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുവിൻ എന്ന് പറഞ്ഞപ്പോൾ മനുഷ്യ പാപ പരിഹാരത്തിനായുള്ള തൻ്റെ മരണത്തെക്കൂടി ഈശോ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതാണ് വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പൗലോസ് ശ്ലീഹ പറഞ്ഞത്. ഈ അപ്പത്തിൽ നിന്ന് എപ്പോഴൊക്കെ നിങ്ങൾ ഭക്ഷിക്കുന്നുവോ അപ്പോഴൊക്കെ അവൻ്റെ മരണം അവൻ്റെ പ്രത്യാഗമനം വരെ കൊണ്ടാടുകയാണ്. അവലച്ചൻ്റെ മനോഹരമായ ആ ഈരടികൾ കൂടി നമുക്കോർക്കാം. മരത്താലെ വന്ന പാപങ്ങൾ മരത്താലെ മായ്ക്കുവാനായി, മരത്തിന്മേലാർത്തനായി തൂങ്ങി മരിക്കും രക്ഷകൻ ദൈവം. ഇവിടെ ഈശോ തൻ്റെ മരണത്തെക്കൂടി ഓർപ്പിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാന സ്ഥാപനത്തിൽ അത് കൂടുതലായി അന്ത്യത്താഴ സമയത്ത് നമ്മുടെ ധ്യാനത്തിന് വിഷയമാകുന്നുമുണ്ട്. നിത്യജീവൻ്റെ അപ്പമായ പരിശുദ്ധ കുർബാന പഴയ നിയമത്തിൽ പുനർജനി നൽകിയ രണ്ട് ബിംബങ്ങളുടെ പൂർത്തീകരണം കൂടിയാണ് എന്ന് ഓർക്കാം. മന്നയും നെയ്ഷ്താൻ എന്ന പിച്ചള സർപ്പവുമാണത്. കുരിശുമരണവും വിശുദ്ധ കുർബാനയും ബന്ധപ്പെട്ട് ഈ രണ്ട് പ്രതീകങ്ങളും ഈശോ അനുസ്മരിക്കുന്നുണ്ട് താനും. മോശ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, പക്ഷേ അവർ ഭക്ഷിച്ച അപ്പം പോലെയല്ല ഇത്. അങ്ങനെ ഈ രണ്ട് പ്രതീകങ്ങളെയും ഈശോ അനുസ്മരിപ്പിക്കുന്നുണ്ട്. മന്ന ഭക്ഷിച്ചവർ ജീവിച്ചു, നെയ്ഷ്താനെ നോക്കിയവരും ജീവിച്ചു. എന്നാൽ അത് പ്രതീകങ്ങളായിരുന്നു. ആ
അവർ നേടിയ ജീവൻ നശ്വരമായ ജീവനുമായിരുന്നു. വിശുദ്ധ കുർബാന സ്വീകരണത്തിൻ്റെ ആത്യന്തികമായ ഫലം അതുപോലെ തന്നെ ജീവൻ പ്രാപിക്കലാണ്. പക്ഷെ വ്യത്യാസം, ഇത് പ്രതീകമല്ല, ഇത് യാഥാർത്ഥ്യമാണ്. ആത്മീയവും ശാരീരികവും മാനസികവുമായ ജീവൻ പ്രാപിക്കലാണ്. ഈ ജീവൻ പ്രാപിക്കൽ നെഹുസ്താനെ നോക്കി നേടിയ ജീവൻ പോലെയോ മന്ന ഭക്ഷിച്ച് നേടിയ ജീവൻ പോലെയോ നശ്വരമായ ജീവനല്ല, അനശ്വരമായ ജീവനാണ്. ഇത് മനസ്സിനെ മരണത്തിൽ നിന്ന് മരണത്തിലേക്ക് നയിക്കുന്ന നിരാശയിൽ നിന്നും പകയിൽ നിന്നും ശത്രുതയിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നു. വിഷാദമുഖരായ എമ്മാവൂസ് യാത്രികർക്ക് സംഭവിച്ചത് നമുക്കോർക്കാം. അവർ ആനന്ദത്തിലേക്കും ആഹ്ലാദത്തിലേക്കും മടങ്ങി വന്നു. ഇവിടെ ഈശോ നിത്യജീവൻ എന്ന് പറയുന്നത് സ്വർഗപ്രാപ്തിയാണ്. അതാണ് നാം പാടുന്നത്, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമാകുന്നു എന്ന ഗീതത്തിൻ്റെ അവസാനത്തിൽ നമ്മൾ പാടുന്നത് ഇങ്ങനെയാണല്ലോ. സ്നേഹമോടെന്നെ കൈക്കൊള്ളുവോൻ എന്നിൽ നിത്യം ജീവിക്കും, നേടുമവൻ സ്വർഗം നിശ്ചയമായി. അപ്പോൾ ഈ നിത്യജീവൻ സ്വർഗമാണ്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് വിശുദ്ധ കുർബാനയുടെ വലിയ അപ്പസ്തോലൻ വിശുദ്ധൻ പാദ്രേ പിയോയെ കൂടി ഓർക്കാം. പാദ്രേ പിയോയുടെ മാധ്യസ്ഥം കൂടി തേടാം. വിശുദ്ധ കുർബാനയിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട് ശരിയായ ക്രൈസ്തവ ജീവിതം നയിക്കാൻ ഈശോ മിശിഹ ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. സബ്സ്ക്രൈബ് നൗ ആൻഡ് പ്രസ് ദ ബെൽ ഐക്കൺ. നെവർ മിസ് ആൻ അപ്ഡേറ്റ്.